മെഡിറ്റേഷൻ ശരീരം മൊത്തം, ശരീരത്തിന് ഒരു ഭാരവും ഇല്ല, മനസ്സിന്റെ എല്ലാ ഭാരങ്ങളും ഒഴിഞ്ഞു. വളരെ വളരെ റിലാക്സ് സർ. രണ്ടാമത്തെ മെഡിറ്റേഷൻ ക്ലാസ് ആണ് സാർ. വളരെയധികം റിലാക്സ്, മനസ്സിന് ശരീരത്തിന് ഭാരം ഇല്ലാത്ത അവസ്ഥയായി സാർ. വളരെയധികം നന്ദി സാർ, ഇങ്ങനെ ഒരു മെഡിറ്റേഷൻ ക്ലാസ്സിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദി സാർ. ദൈവത്തിനെ പോലെ കാണുന്നു. അത്രയ്ക്കും ശരീരവും ഒക്കെ റിലാക്സ്, മൊത്തം സുഖങ്ങളാണ് സാർ. സാറിന്റെ എല്ലാ ക്ലാസ്സുകളിലും കയറാറുണ്ട്. വളരെ നന്ദി സാർ. ഇനിയും പങ്കെടുക്കണമെന്നുണ്ട്. നന്ദി സാർ. മെഡിറ്റേഷൻ ശരീരം മൊത്തം, ശരീരത്തിന് ഒരു ഭാരവും ഇല്ല, മനസ്സിന്റെ എല്ലാ ഭാരങ്ങളും ഒഴിഞ്ഞു. വളരെ വളരെ റിലാക്സ് സാർ. ഇത്രയും നല്ലൊരു ക്ലാസ് സാർ തന്നതിന് സാർ ദൈവത്തിനെ പോലെ വന്ന് അനുഗ്രഹം തന്നതായി തോന്നുന്നു.